നമസ്കാരം, വെൽക്കം ടു ജിനീസ് വ്ലോഗ്സ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ബാക്ക്ഗ്രൗണ്ട് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങളുടെ വീട് തന്നെയാണ് കേട്ടോ, നാട്ടിൽ തന്നെയാണ്. വീടിൻ്റെ ഒരു സ്പേസാണിത്. അപ്പോൾ ഞങ്ങളുടെ വലിയൊരു സ്വപ്നം ഇങ്ങനെ ഞങ്ങളൊന്ന് നടത്തിക്കൊണ്ട് വരുവാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഓട്ടത്തിലൊക്കെയാണ് ഞങ്ങൾ. അപ്പം അത് എന്താണെന്നുള്ളത് ഞങ്ങൾ ഉടനെ തന്നെ റിവീൽ ചെയ്യുന്നതായിരിക്കും. അതിനും ആ ഒരു വലിയൊരു കാര്യത്തിനും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാനും വിജയം കൂടെയാണ് അതെല്ലാം കൂടെ ഇങ്ങനെ എല്ലാം ഒന്ന് ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഓടി നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തിരക്ക് കാരണമാണ് നമുക്കിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ്സ് ഇടാനായിട്ട് പറ്റാത്തത്. നമ്മൾ ഷൂട്ട് ചെയ്ത് കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പം ഞങ്ങളുടെ സമയം കിട്ടുന്നതനുസരിച്ചാണ് ഓരോന്നിപ്പം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ഒക്കെ വരുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസ് മിസ്സായിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് മറക്കരുത്. നമ്മുടെ ജിനീസ് വ്ളോഗ്സ് എന്നുള്ള വീഡിയോസ് നോക്കുവാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് മറക്കരുത്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആമസോണിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ റിവ്യൂസിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്ന് നമുക്ക് ഓരോന്നോരോന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കുറച്ച് ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഒരു സിൽവർ ആയിട്ടുള്ള റിങ്സ് ആണ്. നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു 3 റിങ്സ് ആണ് ഈ പാക്കറ്റിനകത്ത് ഉണ്ടായിരുന്നത്. 2 എണ്ണം ചെറിയ റിങ്സ് ആണ്, ചെറുതല്ല, അത്യാവശ്യം കുറച്ച് വലുതാണ്. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇത് ചെറുതാണ്. ഇതാണ് ഒരു വലുതായിട്ടുള്ള ഒരു റിങ്. അപ്പം ഇത് ഓക്സിഡൈസ് ആയിട്ടുള്ള സിൽവർ റിങ്സ് ആണിത്. 3 എണ്ണത്തിനും കൂടി 220 ആണ് റുപ്പീസ്. 3 എണ്ണം കൂടി നമുക്ക് ഈ ഒരു പ്രൈസിന് വർത്തായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ നമുക്ക് മാച്ച് ആയിട്ട് ഇടാം. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് റിങ്സ് വേണമെങ്കിൽ ഇടാം. അതുപോലെ തന്നെ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പം വണ്ണം ഉള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും ഒക്കെ നമുക്ക് ഈ ഒരു പാറ്റേണിലുള്ള റിങ്സ് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പാർട്ടിക്ക് പോകണമെങ്കിലോ അതല്ലെങ്കിൽ നമുക്ക് ചെറിയ സിമ്പിളായിട്ടുള്ള ഫംഗ്ഷന് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് റിംഗ് ആയിട്ട് ഇടണമെങ്കിലോ ഒക്കെ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു പ്രൈസിന് എനിക്ക് വർത്തായിട്ട് തോന്നി. അപ്പം ഇങ്ങനത്തെ ഒരു മൂന്നും ഡിസൈൻ ആയിട്ടുള്ളതാണ്, ഓക്സിഡൈസ്ഡ് സിൽവർ ആയിട്ടുള്ളതാണ്. റിങ്സും കമ്മലും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ എനിക്കില്ലാത്ത ടൈപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മേടിക്കാൻ ഇഷ്ടമാണ്. ഒത്തിരി പൈസയുടെ അല്ലെങ്കിലും ചെറിയ പൈസയുടെ ഒക്കെ നോക്കിയാണ് ഞാൻ മേടിക്കാറുള്ളത്. റിങ്സും കമ്മലും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുമ്പം അതല്ലെങ്കിൽ ഇങ്ങനെ ഓൺലൈനായിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യുമ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് വർത്തായിട്ട് തോന്നുന്ന പ്രൈസിലൊക്കെ കിട്ടുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ മേടിച്ചാണിത്. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ്സൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം എനിക്ക് റിങ്സും കമ്മലൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. നെക്സ്റ്റ് മേടിച്ചിരിക്കുന്നത് ലാക്മിയുടെ 2 കാജലാണ്. അപ്പം ഈ ഒരു പാക്കിനകത്ത് 2 എണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പാക്ക് മേടിച്ചത്. കാരണം ഇവിടെ എപ്പോഴും കാജൽ ഞാനും അന്നമോളും തമ്മിൽ അടിയാണ്. എൻ്റെ കാജൽ അവൾ എടുത്തുകൊണ്ട് പോകും, പിന്നെ അവളുടെ റൂമിൽ കൊണ്ട് വെക്കും, പിന്നെ ഞാൻ കാജൽ എടുക്കാൻ നേരത്ത് പിന്നെ അവിടെ പോയി എടുക്കണം. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ചിലപ്പം അടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 എണ്ണമായിട്ടുള്ളത് വാങ്ങിച്ചു. ഒരെണ്ണം അന്നമോക്കും കൊടുക്കാം, ഒരെണ്ണം എനിക്ക് എടുക്കാമെന്ന്. അപ്പം ഇത് നമുക്ക് സ്മോക്കി ഐസൊക്കെ ഇടാനാണെങ്കിലും നല്ലതാണ്. നമുക്ക് കണ്ണിൻ്റെ മുകളിൽ ഐലൈനറിന് പകരമായിട്ട് നമുക്ക് ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്മോക്കി ഐസ് ആണെങ്കിലും വെക്കാം. നല്ല ബ്ലാക്ക് കളറിലുള്ളതാണിത്. ലാക്മിയുടെ ഇപ്പം ഈ ഒരു പാക്കിനകത്ത് 2 എണ്ണം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മേടിച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ കാജൽ മാറി യൂസ് ചെയ്യുന്ന ഒരാളാണ്. കാജൽ എപ്പോഴും ഞാൻ ഇടുന്ന ഒരാളാണ്. കാരണം കണ്ണ് എഴുതാണ്ട് നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോവുകയാണെങ്കിലും എല്ലാവരും ചോദിക്കും പനി പിടിച്ചതാണോ അല്ലെങ്കിൽ കരഞ്ഞിട്ട് വന്നാണോ എന്നൊക്കെ. അതെനിക്കൊന്ന് കണ്ണ് എഴുതിക്കൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് കണ്ണ് എഴുതാതെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ പനി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എന്താ പറ്റിയ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നല്ലോ എന്നൊക്കെ. അപ്പം കാജൽ തീരുന്നതിന് മുമ്പ് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം മേടിച്ചാണ് ലാക്മിയുടെ ഈ ഒരു കാജൽ. ഈ ഒരു 2 പാക്കിനും, അതായത് ഈ ഒരു പാക്കറ്റിനകത്ത് 2 കാജലുണ്ട്. 2 എണ്ണത്തിനും കൂടെ 310 രൂപയാണ്. 310 റുപ്പീസിനാണ് ഞാൻ മേടിച്ചത്. അടുത്തത് ഒരു കരിമണിമാല അല്ലെങ്കിൽ നമ്മൾ മംഗൾസൂത്രം എന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണിത്. ഇത് ഞാൻ സാരിയുടെ ഒക്കെ കൂടെ നമുക്കൊന്ന് പെയർ ചെയ്തിടാൻ വേണ്ടി ഞാൻ കണ്ടപ്പോൾ ഒന്ന് മേടിച്ചതാണ്. ഞാൻ ജസ്റ്റ് തുറന്ന് കാണിക്കാം നിങ്ങൾ. അപ്പോൾ ഇതുപോലെ ഇരിക്കും, ഇതുപോലെയാണ് ഇതുള്ളത്. അതിന് നമുക്കൊരു ലോക്കറ്റായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു സിൽവർ കളറിൽ ലോക്കറ്റും ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇയർ റിങ്സും ഉണ്ട്. ഈ ഒരു ടൈപ്പ് ഇയർ റിങ്സും ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഒരുപാട് ലെങ്തിലുള്ളതല്ല, നമുക്ക് കഴുത്തിൻ്റെ ഇവിടെ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള ടൈപ്പ് ഒരു മാലയാണിത്. നമുക്ക് സാരിയുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാം, സൽവാറിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിൽ നമുക്ക് പെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ സ്റ്റഡും നമുക്ക് വേറെ ആണെങ്കിൽ നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള സ്റ്റഡാണിത്.
പിന്നെ ഇങ്ങനത്തെയൊക്കെയുള്ള മാലയും കമ്മലും ഒക്കെ നമുക്ക് കിട്ടുന്ന ആ കവറിനകത്ത് തന്നെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കളറും അല്ലെങ്കിൽ ആ ഒരു ഗ്ലേസിങ് ഒക്കെ പോവാണ്ടിരുന്നോളും. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഒരു കവറിലാണ് കിട്ടുന്നതെങ്കിൽ അതിനകത്ത് തന്നെ സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു മാലയ്ക്ക്, ഒരു കൈമണി പോലത്തെ മാലയ്ക്ക് നമുക്ക് 373 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഷവർ ജെല്ലാണ്. ബോഡി ഷോപ്പിൻ്റെ ഷവർ ജെല്ലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ബ്രിട്ടീഷ് റോസ് എന്ന് പറഞ്ഞ ഫ്രാഗ്രൻസിലുള്ള ഷവർ ജെല്ലാണ്. 250 ml ആണ് ഈ ഒരു ബോട്ടിൽ. ഇതിൻ്റെ പ്രൈസ് 345 റുപ്പീസാണ്. 250 ml 345 ആണ്. നല്ല ഫ്രാഗ്രൻസ് ആണ്. അതുപോലെ ബോഡി ഷോപ്പിൻ്റെ പ്രോഡക്ട്സും നല്ലൊരു പ്രോഡക്ട്സ് തന്നെയാണ്. അപ്പം ഈ ഒരു ഷവർ ജെല്ലും നല്ല ഷവർ ജെല്ലാണ്. നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് അറിയിക്കാവുന്നതാണ്. ഈ ഒരു ഷവർ ജെൽ യൂസ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയുണ്ട്. ഇതിൻ്റെ ബോഡി ഷോപ്പിൻ്റെ തന്നെ ഒരുപാട് ഫ്രാഗ്രൻസിലുള്ള ഷവർ ജെൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണ് യൂസ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്കും കമൻറ്റ് അറിയിക്കാവുന്നതാണ്. അടുത്തത് ഇതുപോലത്തെ 2 ഹെയർ ബാൻഡ്സ് ആണ്. നമുക്കിവിടെ ഒരു നോട്ടും കൂടെ ഉള്ള ടൈപ്പുള്ള ഹെയർ ബാൻഡ്സ് ആണ്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടോ കേട്ടോ മേടിച്ചിരിക്കുന്നത്. ഒരെണ്ണം നമുക്ക് പോൾക്ക ഡോട്ടുള്ള വൈറ്റിനകത്ത് ബ്ലാക്ക് ഡോട്ട് ഉള്ളത്, ഒരെണ്ണം ബ്ലാക്കും വൈറ്റും ആഷും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള 2 എണ്ണമാണ്. ഇത് പിള്ളേർക്കും യൂസ് ചെയ്യാം, അതായത് അന്നമോൾക്കും സാറയ്ക്കും യൂസ് ചെയ്യാം, പിന്നെ ചില സമയത്ത് എനിക്കും യൂസ് ചെയ്യാം. അങ്ങനെ ഒരു 2 പർപ്പസിന് വേണ്ടി ആയിട്ടാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് ഈ ഒരു ഹെയർ ബാൻഡ്. നല്ല ഹെയർ ബാൻഡാണ്. നമുക്ക് തല വയ്ക്കുമ്പോൾ അങ്ങനെ വേദന എടുക്കും, അങ്ങനെയൊന്നുമില്ല. ചില ഹെയർ ബാൻഡ്സ് വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് വേദന എടുക്കും, ഭയങ്കര കട്ടിയായിട്ട്. അപ്പം ഇതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, വേദനയൊന്നും എടുക്കത്തൊന്നുമില്ല. സാറയ്ക്കാണെങ്കിലും ചില ഹെയർ ബാൻഡ്സ് വെക്കുമ്പോൾ അവൾക്ക് വേദന എടുക്കുമെന്ന് പറഞ്ഞ് വലിച്ചെറിയും. അപ്പം ഇതിന് അങ്ങനത്തെ പ്രശ്നമൊന്നും തോന്നിയില്ല അവൾക്ക്. അപ്പം പിള്ളേർക്കാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള ഹെയർ ബാൻഡ്സ് ആണിത്. അപ്പം ഇതിൻ്റെ ഒരു പ്രൈസ് ഒരെണ്ണത്തിന് 132 രൂപയാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം ഇതിനും 132, ഇതിനും 132 റുപ്പീസാണ്. നെക്സ്റ്റ് ഏറ്റവും അവസാനം ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ ഒരു വലിയൊരു ബാഗാണ്. ഇത് കാണുമ്പം നിങ്ങൾക്ക് ചെറുതാന്ന് തോന്നുമായിരിക്കും, പക്ഷേ ഇതിൻ്റെ അകത്ത് ഒത്തിരി സ്പേസ് ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു ബാഗ് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു മേടിക്കാനായിട്ട്. കാര്യം പറഞ്ഞാൽ ഇവിടുന്ന് ചിലപ്പം എൻ്റെ വീട് വരെ പ്രവിത്താനം വരെയൊക്കെ ഒന്ന് പോകുമ്പം ഈ അന്നമോളുടെയും കുറച്ച് സാധനം, സാറയുടെ കുറച്ച് സാധനം, പിന്നെ എൻ്റെ കുറച്ച് സാധനമൊക്കെ എടുക്കും. അപ്പം ചിലപ്പം 2 ബാഗിനകത്തൊക്കെ ആയിട്ടായിരിക്കും. കാരണം എൻ്റെ 2 ചെറിയ ഹാൻഡ് ബാഗ്സ് ആയിരുന്നു. അപ്പോൾ ആ 2 ഹാൻഡ് ബാഗ്സിനകത്ത് വെച്ചിട്ടായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പം അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ നോക്കി നടക്കായിരുന്നു, കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗ്. അപ്പം അങ്ങനെ നോക്കി മേടിച്ചാണിത്. ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് 1 ഡേക്കുള്ള സാധനമൊക്കെ കൊള്ളും. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുന്നത്, ഇപ്പോൾ 1 ഡേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അത്യാവശ്യം കുറച്ച് ഹാൻഡ് ബാഗിൽ നമുക്ക് കരുതാനുണ്ടെങ്കിൽ പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ, എസ്പെഷ്യലി പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ ക്യാരി ചെയ്യണം. എന്നാൽ ഡൈപ്പർ ബാഗ് പോലത്തെ വേണ്ടതാനും അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നല്ലതാണ്. ഇതിന് 450 റുപ്പീസാണ് ഈ ഒരു ബാഗിന്. നല്ല വർത്തായിട്ട് എനിക്ക് തോന്നി. പിന്നെ ബ്ലാക്ക് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. മസ്റ്റാർഡ് യെല്ലോ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കുറച്ച് കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. ഞാനിപ്പം ബ്ലാക്കാണ് നോക്കിയെടുത്തത്. അപ്പം ഈ ഒരു ബാഗും എനിക്ക് നല്ലപോലെ ഇഷ്ടമായെന്ന് തോന്നിയിട്ടുണ്ട്. ഇതിനകത്ത് ഫുള്ളായിട്ടൊരു സിബാണ് നമുക്കുള്ളത്. പിന്നെ നമുക്കിവിടെ, അതായത് ഈ ഒരു പോർഷനിൽ നമുക്ക് ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ നമുക്ക് വേണമെങ്കിൽ വെക്കാം. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ നമുക്ക് ബട്ടൺസ് തന്നിട്ടുണ്ട്, ഇവിടെയും വെക്കാം. പിന്നെ ടോട്ടലി മൊത്തമായിട്ട് നമുക്ക് ഇവിടെ ഒരു സിബ് വന്നിട്ടുണ്ട്, അപ്പം അങ്ങനെയും വെക്കാം. അപ്പം വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഒത്തിരി സാധനങ്ങൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. അപ്പം ഇതിൻ്റെ ഒരു ലെങ്ത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇടത്തക്ക രീതിയിൽ നമുക്ക് തോളത്ത് ഇടുകയും ചെയ്യാം. ഒത്തിരി താഴെ വരെ പോകത്തുമില്ല, ഇവിടെ ഇങ്ങനെ കിടക്കുകയും ചെയ്യും. നല്ല ബാഗായിട്ട് എനിക്ക് തോന്നി. അപ്പം നിങ്ങൾക്കും ഞാനിപ്പോൾ കാണിച്ച പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾക്കും മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ സെയിം പ്രോഡക്റ്റ് തന്നെ മേടിക്കണമെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണാൻ പറ്റും, പർച്ചേസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയതെന്നും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ കാണിച്ച പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്.